നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മാറ്റങ്ങൾ ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. എല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നവരാണ്. പ്രത്യേകിച്ച് പോൾട്രിയിലുള്ള ആളുകൾ ഇപ്പോൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട്. എങ്ങനെയുള്ള മാറ്റമാണ് ആഗ്രഹിക്കുന്നത്? വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് കോഴികളെ വളർത്തുകയും ചെയ്യണം, എന്നാൽ നല്ല മികച്ച ഒരു പ്രൊഡക്ഷൻ വരുമാനം ലഭിക്കുകയും ചെയ്യണം. ഇതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം പല ഭാഗത്തുനിന്നും പല ആളുകളും ചെയ്യുന്നുണ്ട്, പല ആളുകളും ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്, പല ആളുകളും ചെയ്ത് പരാജയപ്പെട്ടു പോയിട്ടുമുണ്ട്. പരാജയപ്പെട്ടു പോയവരെല്ലാം എൻ്റെ നോട്ടത്തിൽ വിയർപ്പിൻ്റെ അസുഖമുള്ളവരാണ്. കാരണം ഒന്നും കഷ്ടപ്പെടാൻ ബുദ്ധിമുട്ടാൻ തയ്യാറല്ലാത്ത ആളുകൾ മാത്രമേ പരാജയപ്പെട്ടു പോയിട്ടുള്ളൂ. എന്നാൽ ഇതൊരു ലക്ഷ്യമാണ്, എൻ്റെ ലക്ഷ്യം ഇന്നതാണ്, എനിക്ക് വിജയിച്ചേ തീരൂ, ഞാൻ എനിക്ക് ചിലവ് കുറച്ച് കോഴികളെ വളർത്തി മികച്ച വരുമാനം ഉണ്ടാക്കണം എന്നൊരു വിജയ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചവരാരും എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ എക്സ്പീരിയൻസിൽ പരാജയപ്പെട്ടു പോയിട്ടില്ല. എല്ലാവരും വിജയിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഏകദേശം നമ്മളിന്ന് പോൾട്രി രംഗത്തുള്ളതിൽ 100% ഏകദേശം 90% ആളുകളും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കുറേ കോഴികളെ വളർത്തണം, എന്തെങ്കിലും കുറച്ച് കാശ് പെട്ടെന്ന് സമ്പാദിക്കണമെന്ന് ആഗ്രഹിച്ച് വരുന്നവരാണ്. അങ്ങനെയുള്ളവർക്കാണ് ഈ ഏറ്റവും കൂടുതൽ പ്രശ്നം, പെട്ടെന്ന് പരാജയപ്പെട്ടു പോകുന്നത്. കാരണം അവർക്ക് പെട്ടെന്ന് എന്താ പറയുക, ഈ ആക്രാന്തം എന്ന് പറയും, ഒന്നും ബുദ്ധിമുട്ടാൻ കഴിയില്ല, പെട്ടെന്ന് അവർക്ക് പണക്കാരനാകുകയും ചെയ്യണം. പക്ഷെ അതെല്ലാം ഉപരി എല്ലാത്തിനും ക്ഷമ അവലംബിച്ച് ഓരോന്നും കാര്യങ്ങൾ പഠിച്ച് ഓരോ കാര്യങ്ങൾ പരീക്ഷിച്ച് വിജയിച്ച് വരുന്ന ആളുകളാണ് ഏറ്റവും നല്ല ബുദ്ധിമാന്മാരായ കർഷകർ. അങ്ങനെയുള്ള ആളുകളെ എനിക്ക് ധാരാളമായിട്ടറിയാം. അങ്ങനെയുള്ള ആളുകളിലും അല്ലാതെ പുതുതായിട്ട് വരുന്ന ആളുകളാണെങ്കിലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എങ്ങനെ മികച്ച ഒരു വരുമാനം ഉണ്ടാക്കാം, ചെറിയ ചിലവിൽ നമുക്ക് കോഴികളെ വളർത്തി എങ്ങനെ നമുക്ക് മികച്ച വരുമാനം ഉണ്ടാക്കാം. അതിന് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് അതനുസരിച്ച് നമുക്ക് വളർത്താൻ കഴിയുന്ന ബ്രീഡുകളാണ്. അതിനനുസരിച്ച് നമുക്ക് വളർത്താൻ കഴിയുന്ന ബ്രീഡുകളെന്ന് പറയുമ്പോൾ നമുക്ക് ചിലവ് കുറച്ച് വളർത്തുകയും ചെയ്യണം, എന്നാൽ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടുകയും ചെയ്യുന്നത്. മുട്ട ഉൽപ്പാദനത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇറച്ചി ഉൽപ്പാദനത്തിന് നമുക്ക് മറ്റൊരു ടോപ്പിക്കായിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഇങ്ങനെ പ്രൊഡക്ഷൻ ലെവൽ നമുക്ക് അധികമായിട്ട് നല്ല രീതിയിൽ കിട്ടുകയും വേണം, എന്നാൽ ഇത് ഫ്ലെക്സിബിളായിട്ട് നമുക്ക് വളർത്താൻ കഴിയും. കാരണം എല്ലാ ആളുകളും കേജ് സിസ്റ്റത്തിൽ നമ്മൾ വളർത്തുക എന്ന് പറയുമ്പോൾ എല്ലാ ആളുകൾക്കും ഒരു പോസിബിൾ ആയിരിക്കില്ല. കാരണം അതിന് കേജ് സിസ്റ്റം ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, ബേസിക് ആയിട്ടുള്ള ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലായിട്ട് വരും, ഡബിളായിട്ട് വർദ്ധിക്കും. കാരണം നമ്മൾ ഒരു ഷെഡ് ഉണ്ടാക്കി അതിനകത്ത് കേജ് വെക്കുമ്പോൾ തന്നെ ഷെഡ് ഉണ്ടാക്കുന്നതിനെക്കാട്ടിൽ ഇരട്ടി പൈസ നമുക്ക് കേജിനായിട്ട് വരും. പക്ഷേ നമുക്ക് ലിറ്ററിൽ നമുക്ക് വളർത്തുകയോ അഴിച്ചുവിട്ട് വളർത്തുകയോ ഒക്കെ ചെയ്യാൻ കഴിയുന്ന നല്ല പ്രൊഡക്ഷൻ ലെവലുള്ള, എന്നാൽ നല്ല കാണാൻ സൗന്ദര്യമുള്ള, നമുക്ക് നല്ല ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ മുട്ട ഉൽപ്പാദനം കഴിഞ്ഞിട്ട് വിൽക്കുമ്പോൾ തന്നെ നല്ല മികച്ച വില കിട്ടുന്ന തരത്തിലുള്ള കോഴികളെയാണ് നമുക്ക് ഇന്ന് ആവശ്യം. കാരണം എന്നാ നിന്നാലും ചരിഞ്ഞാലും പണം എന്ന് പറയുന്നത് പോലെ കോഴികളെ നമ്മൾ വളർത്തിയാലും അതിനെ ഇറച്ചിക്കായിട്ട് വിൽക്കുവാണെങ്കിലും നല്ല മികച്ച ഒരു വില കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ള അതിന് പറ്റിയ ഒരു ബ്രീഡാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനത് പരിചയപ്പെടുത്തിയിരുന്നു, നിങ്ങളെ ഇൻഡു ബ്രൗണും നാടൻ കോഴികളുമായിട്ട് ക്രോസ് ചെയ്യപ്പെട്ട ബ്രീഡ്. ആ ഒരു ബ്രീഡിനെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വളർത്തി നല്ലൊരു മികച്ച വരുമാനം ഉണ്ടാക്കാം. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു ബോറടിയായിട്ട് തോന്നാം, നല്ല രീതിയിൽ. കാരണം ഇത് നമുക്ക് 270 മുട്ടവർ കിട്ടും. നമുക്ക് ഏത് തീറ്റയും കൂടെ നമുക്ക് പച്ചക്കറി വേസ്റ്റോ ലാർവകളോ ഫുഡ് വേസ്റ്റോ അങ്ങനെ എന്ത് വേസ്റ്റുകളും, അരി ഗോതമ്പ് തുടങ്ങിയ വേസ്റ്റുകളും നമുക്ക് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പ്രീമിക്സ്, അതിൻ്റെ പ്രീമിക്സ് എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ കോൺസെൻട്രേറ്റ് ആണ്. വൈറ്റമിൻ കോൺസെൻട്രേറ്റ് പ്ലസ് നമുക്ക് ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള കുറേ മെഡിസിൻസും ഒക്കെ ഉള്ള ഒരു വൈറ്റമിൻ പ്രീമിക്സ്, ഇതുകൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ഫീഡിൻ്റെ അതേ കോൺസെൻട്രേറ്റ്, അതേ ഒരു കെട്ടിറപ്പോട് കൂടിയുള്ള, അതേ രീതിയിൽ മികച്ച ഒരു പെർഫോമൻസ് ഉള്ള നല്ലൊരു തീറ്റ നമുക്ക് കോഴികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് 80 അല്ലെങ്കിൽ 1 രൂപ നിരക്കിൽ നമുക്കൊരു കോഴിക്ക് ചിലവാകുള്ളൂ. അതായത് നമുക്ക് എന്തും, അതായത് നിങ്ങൾക്ക് ഇന്ന് മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്ത് ഏറ്റവും വില കുറഞ്ഞ് എന്തൊക്കെ കിട്ടുമോ അത് മാത്രം ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് ഈ ഒരു പ്രീമിക്സ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ചിലവ് കുറച്ച് നമുക്ക് തീറ്റ ഉണ്ടാക്കി കോഴികൾക്ക് കൊടുത്ത് മികച്ച ഒരു പ്രൊഡക്ഷൻ ലെവലിലേക്ക് കൊണ്ടുവരും. അതിന് പറ്റിയൊരു ബ്രീഡാണ് ഈ ഇൻഡു ബ്രൗൺ നാടൻ ക്രോസ് ബ്രീഡ്. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ള കോഴികൾ ഏകദേശം 75 പ്രായമായിട്ടുണ്ട്. എല്ലാ വാക്സിനേഷൻ കഴിഞ്ഞ കോഴികളാണ്. അത് 60 നമ്മൾ ഡെലിവർ ചെയ്യേണ്ടതാണ്. പക്ഷേ ഞാൻ ഈ ഒരു നോമ്പൊക്കെ ആയത് കാരണം എനിക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് നമുക്ക് ഒരല്പം നീണ്ടുപോയി. അപ്പോൾ ആ കോഴികളെ നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് വെക്കുകയാണ് ഇപ്പോൾ ഇന്ന് ഏകദേശം ഈ ഒരു മാസം 15 അത് ഡെലിവറിക്ക് എല്ലാം ഡെലിവറി ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ബാച്ച് ഈ ഒരു 15 ഡെലിവറി ആകും. 220 വില, 75 പ്രായമാണ്. എല്ലാ വാക്സിനേഷനും എടുത്ത കോഴികളാണ്. 100% എനിക്ക് ആ കോഴികളുടെ മേലിൽ എത്രത്തോളം ആധിപത്യം ഉണ്ടോ, എത്രത്തോളം അതിനെ പരിചരിച്ചിട്ടുണ്ടോ എനിക്ക് മാത്രമേ അറിയാവൂ. അതുകൊണ്ട് തന്നെ 100% റെസ്പോൺസിബിലിറ്റി, 100% ഉത്തരവാദിത്വം എനിക്ക് ഉണ്ടാവും. ഈ ഒരു വീഡിയോ അതിന് തെളിവാണ്. എത്രത്തോളം അതിന് റെസ്പോൺസിബിലിറ്റി എനിക്ക് ചെയ്യാൻ കഴിയുമോ അത്രത്തോളം റെസ്പോൺസിബിലിറ്റി ചെയ്യാൻ ഞാൻ തയ്യാറാണ്. കാരണം വാക്സിനേഷൻ കംപ്ലീറ്റ് ആയിട്ട് ആ കോഴികൾക്ക് കഴിഞ്ഞതാണ്. ലെസോട്ട 2, IBD 2, ഫുൾ ബോക്സ് RTB, DBK
ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അനീമിയ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കിട്ടാവുന്ന അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വാക്സിനേഷനും മെറക്സ് ചെയ്തിട്ടുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വാക്സിനും ചെയ്ത കോഴികളാണ്. വാക്സിൻ ചെയ്തു എന്ന് കരുതി മറ്റുള്ള അസുഖങ്ങൾ വരില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വാക്സിനേഷൻ എന്ന് പറഞ്ഞാൽ മാർഗമായ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ മരുന്നുകൾ പ്രിവെൻഷൻ, അതായത് പ്രതിരോധ പ്രവർത്തനമാണ് വാക്സിനേഷൻ. അപ്പം ഭക്തിയുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വൈദ്യസഹായം നിങ്ങൾ ഞങ്ങളുമായിട്ട് ഞാനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലഭിക്കും. അതുപോലെ തന്നെ ഈ ഒരു കോഴികൾക്ക് പകർച്ചവ്യാധികൾ വന്ന് മരണപ്പെടും എന്നുള്ള ആശങ്ക വേണ്ട, കാരണം കൃത്യമായിട്ടുള്ള വാക്സിനേഷൻ ചെയ്താണ്. അങ്ങനെ പകർച്ചവ്യാധികൾ വന്ന് ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ഫാമിംഗിൽ ലോസ് ഉണ്ടാകുകയാണെങ്കിൽ ആ കോഴികളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടുമായിട്ട് എന്നെ സമീപിച്ചാൽ നിങ്ങൾക്ക് എന്താണോ കോമ്പൻസേഷൻ വേണ്ടത് ആ കോമ്പൻസേഷൻ തരാനും ഞാൻ തയ്യാറാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല വൃത്തിയായിട്ട് നല്ല ക്ലിയർ ആയിട്ട് വളർത്തിയ കോഴികളെയാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന പോകുന്നത്. ഈ 10-ാം തീയതി അല്ലെങ്കിൽ 15-ാം തീയതിക്കുള്ളിൽ അതിൻ്റെ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മൾ പറഞ്ഞിരുന്ന ആ ഒരു കോഴികളെ ഫ്രീ ആയിട്ട് നൽകുന്ന, അതായത് എൻ്റെ പിന്നെ വ്യൂവേഴ്സിന് കോഴികൾക്ക് പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാം എന്ന് പറയുന്നത്, അതായതും ഇതോടൊപ്പം തന്നെ നൽകുന്നതാണ്. നമ്മൾ രണ്ടുപേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകളെ നമ്മൾ ഈ ഒരു വീഡിയോയിലും കഴിഞ്ഞ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ നിന്നുകൂടിയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്കും അതിനുള്ള ഭാഗ്യമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, അതിൽ നിന്ന് നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത് നിങ്ങളെ അറിയിക്കും. അപ്പോൾ ആ ഒരു മൊത്തം 5 പേർക്കാണ് നമ്മൾ കോഴികളെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏത് കോഴികളെയാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് ഞാനിപ്പോൾ ഒന്ന് കാണിക്കാം. ആ കോഴികളെ ആവശ്യമുള്ളവർ എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങളും നിങ്ങൾക്ക് ആ ഒരു പിന്നെ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിൽക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും, കാരണം പെട്രോൾ ഡീസൽ വില വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ പിന്നെ ഒരു ചെറിയൊരു പെർസെൻറ്റ് ഡെലിവറി ചാർജ് കസ്റ്റമേഴ്സിൻ്റെയും ഈടാക്കും. അതുപോലെ വിലയിൽ യാതൊരു മാറ്റവും ഉണ്ടായിരിക്കുന്നല്ല. 75 ദിവസം പ്രായമായ കോഴികളാണ്. 220 രൂപ ഫിക്സഡ് റേറ്റാണ്. എല്ലാ വാക്സിനും എത്ര ഉത്തരവാദിത്തത്തോടുകൂടി തരുന്ന കോഴികളാണ്. അപ്പോൾ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകൾ ഒഴിവാക്കി മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, ആലപ്പുഴ, എറണാകുളം എല്ലാ ജില്ലകളിലും നമ്മൾ ഡെലിവറി ഉണ്ടാവും. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഏരിയയിലേക്ക് തൽക്കാലം ഇപ്പോൾ വരാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ബാക്കിയുള്ള ജില്ലകളിൽ നമുക്ക് ഡെലിവറി സാധ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ കോഴികളെ കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കാം. വലിയ ഓർഡറുകളാണെങ്കിൽ മാത്രം ഫാമുകളിൽ നമ്മൾ ഡെലിവറി തരും. അല്ലാത്ത ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഹൈവേകളിലായിരിക്കും ഏതെങ്കിലും, ഞങ്ങൾ വരുന്ന സൈഡിലുള്ള ഏതെങ്കിലും ഹൈവേകളിൽ നിങ്ങൾ എത്തിച്ചേർന്നാൽ അവിടെ നിന്നായിരിക്കും നിങ്ങൾക്ക് ഡെലിവറി തരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം, അല്ലെങ്കിൽ എന്നെ വിളിച്ച് നിങ്ങൾക്ക് സംശയ നിവാരണം നടത്താവുന്നതാണ്. അപ്പോൾ ഞാൻ കോഴികളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കോഴികളെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ. ഇപ്പോൾ നമ്മുടെ കോഴികൾ ഇതാണ്, നമ്മുടെ ഏകദേശം 75 ദിവസം പ്രായമായ കോഴികളാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു 5-5.5 മാസം കൊണ്ട് നമുക്ക് മുട്ടയിടയിൽ തുടങ്ങും. എല്ലാ വാക്സിനേഷനും കഴിഞ്ഞ കോഴികളാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ, ഈ കോഴികളെ ആവശ്യമുള്ളവർ ദയവേത് നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. വളരെ നല്ല ആരോഗ്യമുള്ള കോഴികളാണ്, മൾട്ടി കളർ കോഴികളാണ്. അപ്പോൾ ഈ കോഴികളാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് അടുത്ത ബാച്ച് നമ്മൾ ചിലപ്പോൾ ചിലൊരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു ബാച്ച് ഈ കോഴികളെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങൾക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാം. ഉടൻ തന്നെ നമുക്ക് അടുത്ത ഒരു 15-ാം തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി നടക്കും. അപ്പോൾ ഈ കോഴികളെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ദയവേത് നിങ്ങളുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. വളരെ ചെറിയ അളവിലൊക്കെയാണ് നിങ്ങൾ ഓർഡർ തരുന്നതെങ്കിൽ നിങ്ങൾ ഹൈവേയിൽ വന്ന് വാങ്ങേണ്ടി വരും. വലിയ ഓർഡറൊക്കെ ആണെങ്കിൽ, അതായത് 50-ന് മുകളിലോട്ടൊക്കെ ഉള്ള ഓർഡർ ആണെങ്കിൽ ഞാൻ ഫാമിൽ, നിങ്ങളുടെ ഫാം എവിടെയാണോ അവിടെ എത്തിച്ചേരും. അല്ലാതെ ഉള്ളതൊക്കെ ഹൈവേയിൽ എത്തിച്ചേരും. ഹൈവേയിൽ എത്തിച്ചു തരുമ്പോഴും ഡെലിവറി ചാർജ് ഇല്ല എന്ന് കരുതരുത്. ചെറിയൊരു ഡെലിവറി ചാർജ് 500 വരും. കാരണം അങ്ങനെ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ. അല്ലെങ്കിൽ ഞാൻ ഇത് പൂട്ടി പോകേണ്ട ഒരവസ്ഥ വരും. കാരണം അത്രയ്ക്ക് നമ്മുടെ ഡീസൽ വിലയൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിതിനെ കെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോഴികളെ ആവശ്യമുള്ളവർ എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പരിപൂർണ്ണമായിട്ടും നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പരിപൂർണ്ണമായിട്ടും 100% ഉത്തരവാദിത്വത്തോടുകൂടി, 100% ഉത്തരവാദിത്വത്തോടു കൂടി എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന കോഴികളാണ്. ഞാൻ ഉത്തരവാദിത്വം വഹിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അതിന് സാക്ഷിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. നമുക്ക് കോഴികളെ നിങ്ങൾ 10-ാം തീയതിക്കും 15-ാം തീയതിക്കും നമ്മൾ തീർച്ചയായിട്ടും ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അഥവാ എൻ്റെ കയ്യിൽ നിന്ന് കോഴിയെ എടുത്തിട്ടുള്ളവരാരെങ്കിലും ഈ കോഴിയൊക്കെ പിന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ദയവേത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കട്ടെ. നന്ദി, നമസ്കാരം.